ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളൊന്ന് സുബൂസ് കാർസ് എന്ന യൂട്യൂബ് ചാനലിൽ 2011 മോഡൽ ടാറ്റ ഇൻഡിക CR4 എഞ്ചിന്, ഡീസൽ എഞ്ചിൻ, പിന്നെ ടാക്സ് പുതിയ, ഇൻഷുർ പുതിയ, ടെസ്റ്റ് 10 മാസം, AC പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, ടയറൊക്കെ ആവറേജ് കണ്ടീഷൻ. അപ്പൊ ഗൈസ്, നമ്മൾ ഇതിന് ചോദിക്കണ വില 49,000 റുപ്യാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.